മോളിവുഡിന് അഭിമാന വിജയം നേടിക്കൊടുത്ത സിനിമകളിൽ മികച്ച അഭിനയ മുഹൂർത്തം സമ്മാനിച്ച നടനാണ് മോഹൻലാൽ. അത്തരത്തിൽ നാല് സിനിമകളുടെ പിറന്നാൾ ആഘോഷിക്കുകയാണ് ഇന്ന്. 1990 പുറത്തിറങ്ങിയ ഇന്ദ്രജാലം, 1992 യോദ്ധ, 1998 സമരൻ ബദലെയും അതേ വർഷം പുറത്തിറങ്ങിയ ഹരീഷൻസ്, 2005 നരൻ എന്നിങ്ങനെ മലയാളത്തിലെ നാല് സൂപ്പർ ഹിറ്റുകൾ ഒരേ ദിവസം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഈ സിനിമകളെ അനശ്വരമാക്കിയ മോഹൻലാലിനും ഇരട്ടി മധുരമാണ്. ഈ സിനിമകളുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആരാധകർ സോഷ്യൽ മീഡിയയിൽ വലിയ ആഘോഷവുമാക്കുന്നുണ്ട്. ഈ ദിവസം ഇന്ദ്രജാലം തമ്പി കണ്ടനാരത്തിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, രാജീവ് ബി ദേവ്, ശ്രീജ എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച 1990 പ്രദർശനത്തിനെത്തിയ ഇന്ദ്രജാലം സിനിമയുടെ 32 വാർഷികമാണ് ഇന്ന്. ബോംബെ അധോലോകത്തിന്റെ പശ്ചാത്തലത്തിൽ സിനിമ കഥ പറയുന്നത് കണ്ണൻ എന്ന കഥാപാത്രമായാണ് മോഹൻലാൽ എത്തിയത്. രാജീവ് ബി ദേവ് പ്രതിനായക വേഷത്തിലൂടെ മലയാള ചലച്ചിത്ര രംഗത്ത് ശ്രദ്ധേയനായത് ഇന്ദ്രജാലം എന്ന ചിത്രത്തിലൂടെയാണ്. ഇന്ദ്രജാലത്തിലെ പാട്ടുകളെല്ലാം തന്നെ 32 വർഷങ്ങൾക്ക് ഇപ്പുറവും ശ്രദ്ധേയമാണ്. ഡെന്നിസ് ജോസഫ് ആണ് ഈ ചിത്രത്തിന്റെ രചന നിർവഹിച്ചത്. ഷാരോൺ പിക്ചേഴ്സിന്റെ ബാനറിൽ തമ്പി കണ്ണന്താനം നിർമ്മിച്ച ഈ ചിത്രം ജൂബിലി പിക്ചേഴ്സ് ആണ് വിതരണം ചെയ്തത്. യോദ്ധ സംഗീത് ശിവന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, ജഗതി ശ്രീകുമാർ, മധുബാല, മാസ്റ്റർ സിദ്ധാർത്ഥ് എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച 1992 പുറത്തിറങ്ങിയ സിനിമയാണ് യോദ്ധ. കേരളത്തിലും നേപ്പാളിലുമായി ചിത്രീകരിച്ച സിനിമ സാഗ ഫിലിംസ് ആണ് നിർമ്മിച്ച് വിതരണം ചെയ്തിരിക്കുന്നത്. എ ആർ റഹ്മാൻ ആദ്യമായി മലയാളത്തിൽ സംഗീത സംവിധാനം നിർവഹിച്ചത് യോദ്ധ സിനിമയ്ക്ക് വേണ്ടിയാണ്. മോഹൻലാലിന്റെ തൈപ്പറമ്പിൽ അശോകനും ജഗതി ശ്രീകുമാറിന്റെ അരിശമൂട്ടിൽ അപ്പുക്കുട്ടനും ഇന്നും പ്രേക്ഷകരുടെ ഇഷ്ട കഥാപാത്രങ്ങളാണ്. സിനിമയിലെ ഗാനങ്ങൾ പോലെ പശ്ചാത്തല സംഗീതവും ആകർഷകമാണ്. ബിഗ് ബജറ്റിലാണ് സിനിമ ഒരുക്കിയത്. ശശിധരൻ ആറാട്ടുവഴിയാണ് യോദ്ധയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സിനിമ ഇറങ്ങിയിട്ട് ഇന്ന് 3 പതിറ്റാണ്ട് പിന്നിടുകയാണ്. സമരൻ ബദലെ സിബി മലയിൽ സംവിധാനം ചെയ്ത് 1998 പുറത്തിറങ്ങിയ സിനിമയാണ് സമരൻ ബദലെ. ചിത്രത്തിൽ ഗസ്റ്റ് റോളിൽ ആകെ ഒരു സീനിൽ മാത്രമാണ് മോഹൻലാൽ എത്തുന്നത് എങ്കിലും നിരഞ്ജൻ എന്ന കഥാപാത്രവും സിനിമയിലെ ക്ലൈമാക്സ് സീനും മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ എന്നും നിലനിൽക്കുന്നതാണ്. സമറിൻ ബദലേമിന്റെ 24 വാർഷികമാണ് ഇന്ന്. വേണു നാഗവള്ളിയുടെ കഥയ്ക്ക് തിരക്കഥാ സംഭാഷണം എന്നിവ നിർവഹിച്ചത് രഞ്ജിത്ത് ആണ്. സുരേഷ് ഗോപി, ജയറാം, മഞ്ജു വാര്യർ എന്നിവരാണ് പ്രധാന വേഷത്തിൽ അഭിനയിച്ചത്. കൊക്കേഴ്സ് ഫിലിംസിന്റെ ബാനറിൽ സിയാദ് കോകർ നിർമ്മിച്ച ഈ ചിത്രം വിതരണം ചെയ്തത് കൊക്കേഴ്സ്, എവർഷൈൻ, അനുപമ റിലീസ് എന്നിവർ ചേർന്നാണ്. ഹരികൃഷ്ണൻസ് സമറിൻ ബദലേം റിലീസ് ചെയ്ത അതേ ദിവസം തന്നെ റിലീസ് ചെയ്ത മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ചിത്രമാണ് ഹരികൃഷ്ണൻസ്. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറുകളായ മോഹൻലാലും മമ്മൂട്ടിയും മത്സരിച്ച് അഭിനയിച്ച സിനിമ ഫാസിലാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ജൂഹി ചവള, കുഞ്ചാക്കോ ബോബൻ എന്നിവരാണ് മറ്റ് പ്രധാന വേഷങ്ങളിൽ എത്തിയത്. ഇരട്ട ക്ലൈമാക്സിന്റെ പേരിൽ ഹരികൃഷ്ണൻ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പ്രണവ് ആർട്സിന്റെ ബാനറിൽ സുചിത്ര മോഹൻലാൽ നിർമ്മിച്ച ഈ ചിത്രം പ്രണവ് മൂവീസ് ആണ് വിതരണം ചെയ്തത്. കഥ, തിരക്കഥ എന്നിവയെല്ലാം നിർവഹിച്ചത് ഫാസിലാണ്. മധുമുട്ടമാണ് സംഭാഷണം രചിച്ചത്. നരൻ ആശ്വാസ് സിനിമാസിന്റെ ബാനറിൽ 2005 പുറത്തിറങ്ങിയ നരൻ റിലീസിന്റെ 17 വർഷങ്ങൾ ആഘോഷിക്കുകയാണ്. ജോഷി സംവിധാനം ചെയ്ത ഈ ചിത്രം നിർവഹിച്ചിരിക്കുന്നത് ആന്റണി പെരുമ്പാവൂരാണ്. മുള്ളൻകൊല്ലി വേലായുധൻ എന്ന നല്ലവനായ ചട്ടമ്പി കഥാപാത്രമായാണ് മോഹൻലാൽ അഭിനയിക്കുന്നത്. സിനിമയും പാട്ടുകളും ഇന്നും ജനപ്രീതി നേടുന്ന ഒന്നാണ്. 3 സെപ്റ്റംബർ മോഹൻലാലിന്റേതായി ഇറങ്ങിയ 5 ബ്ലോക്ക് ബാസ്റ്റർ സിനിമകളെ കുറിച്ചുള്ള വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നതും. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി മലയാളി അണ്ടർ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടിയുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വാർത്തകൾ അതിവേഗത്തിൽ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.